നമസ്കാരം. ഉത്തർപ്രദേശിലെ ഹത്രാസിൽ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നു. ഏതായാലും പെൺകുട്ടി മരണമടഞ്ഞു. അതിന്റെ അന്വേഷണവും കാര്യങ്ങളും ഒക്കെ നടക്കുകയാണ്. സി ബി ഐ അന്വേഷണമാണ് നടക്കുന്നത്. ഉത്തർപ്രദേശ് സർക്കാർ കൃത്യമായ നടപടി ഈ വിഷയത്തിൽ എടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. പക്ഷേ കേരളത്തിലേക്ക് വന്നാൽ കേരളത്തിലെ ഈ പീഡനങ്ങളുടെ കഥയും കാര്യങ്ങളും ഒന്നും ആരും ചർച്ച ചെയ്യാത്തതെന്തേ? കേരളത്തിൽ നടക്കുന്ന പീഡനങ്ങൾ പീഡനങ്ങളല്ലേ? അല്ലെങ്കിൽ കേരളത്തിൽ മനുഷ്യജീവന് മനുഷ്യർക്ക് ഒരു വിലയുമില്ലേ? ഇവിടുത്തെ കാര്യം കൂടി ഒന്ന് അന്വേഷിക്കണ്ടേ? അതിന്റെ കൃത്യമായ കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. എത്ര പീഡനങ്ങൾ നടന്നു, എത്ര പേർ കൊല്ലപ്പെട്ടു, എത്ര പേർ പരിക്കേറ്റു, എത്ര പേർക്ക് പരിക്കേറ്റു, എത്ര പേരുടെ മാനം നഷ്ടപ്പെട്ടു. ഇവിടെ പീഡന പർവം തന്നെയാണ് നടക്കുന്നത്. പക്ഷേ ഇവിടുത്തെ മാധ്യമങ്ങളും ഇവിടുത്തെ സർക്കാരും സർക്കാരിന് സ്തുതി പാടുന്നവരുമൊന്നും അതുമിണ്ടില്ല. വടക്കോട്ട് നോക്കി മാത്രം ചിന്തിച്ചിരിക്കുന്ന കുറെ ആളുകളാണ് ഇവിടെ നടക്കുന്നത്. ഖേദകരം തന്നെ. നമ്മുടെ നാട്ടിലേക്ക് വരൂ. നമ്മുടെ നാട്ടിൽ എന്താണ് നടക്കുന്നത് എന്ന കാര്യം നമ്മൾ അറിയണ്ടേ? നമ്മൾ തീർച്ചയായും അറിയണം. അതിന്റെ കണക്കുകൾ, വിശദമായ കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് നോക്കാം. രാജ്യത്ത് ഏറ്റവും അധികം സ്ത്രീ പീഡനങ്ങൾ നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളം ആണ് എന്ന റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. 6 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളും 60 വയസ്സിന് മുകളിലുള്ള വൃദ്ധരും ബലാത്സംഗത്തിന്റെ ഇരയായ കണക്കെടുത്താൽ കേരളത്തിന്റെ സ്ഥിതി അതീവ ഗുരുതരമാണ്, ഞെട്ടിപ്പിക്കുന്നതാണ്. രാജ്യത്ത് കേരളത്തിലാണ് ഇത് ഏറ്റവും കൂടുതൽ. അതായത് പിഞ്ചുകുട്ടികൾക്കും പ്രായമായവർക്കും നേരെ നടക്കുന്ന പീഡനങ്ങളിൽ കേരളം ഇന്ത്യയിൽ തന്നെ ഒന്നാമതാണ് എന്ന റിപ്പോർട്ടാണ് വരുന്നത്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ വർഷം, അതായത് ഒരു വർഷത്തിനിടയിൽ 45 പിഞ്ചുകുട്ടികളും 15 വയോജനങ്ങളുമാണ് കേരളത്തിൽ ലൈംഗിക പീഡനത്തിന് ഇരയായത്. എന്ത് കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കൂ. 45, 6 വയസ്സിൽ താഴെയുള്ള കുട്ടികളും 15 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുമാണ് ഇവിടെ പീഡനത്തിന് ഇരയായത്. ഇതെന്ത് മാനസിക നിലയാണ്? എന്താണ് ഇവിടെ കേരളത്തിൽ നടക്കുന്നത്? ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥ എന്താണ്? കണ്ണും കൂട്ടി നോക്കി നിൽക്കുകയാണോ എന്ന സംശയമാണ് ഉയരുന്നത്. കുട്ടികളുടെ കാര്യത്തിൽ ഉത്തർപ്രദേശും 29 അവിടെ പീഡിപ്പിക്കപ്പെട്ടത്. വൃദ്ധരുടെ കാര്യത്തിൽ മധ്യപ്രദേശും ഛത്തീസ്ഗഡുമാണ് കേരളത്തിന് തൊട്ടുപിന്നിൽ. കേരളത്തിൽ 2023 കേസുകളിലായി 2044 സ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ടു. പീഡിപ്പിക്കപ്പെട്ടവരിൽ 1271 പേർ 18 വയസ്സിൽ താഴെ പ്രായമുള്ളവരാണ്. അവർ മൈനേഴ്സാണ്, കുട്ടികൾ തന്നെയാണ്. ദിവസവും 6 വീതം പേർ പീഡനത്തിന് ഇരയാകുന്നു. അതിൽ 4 പേർ കുട്ടികൾ എന്ന കണക്കാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ 6-നും 12-നും ഇടയിൽ പ്രായമുള്ള 160 പേരാണ് ഒരു വർഷത്തിനിടയിൽ കേരളത്തിൽ പീഡിപ്പിക്കപ്പെട്ടത്. 12-നും 16-നും ഇടയിൽ പ്രായമുള്ള 373 പേർ, അതുപോലെ 16-നും 18-നും ഇടയിൽ പ്രായമുള്ള 188 പേർ എന്നതാണ് കേരളത്തിൽ 2019 മാത്രം പീഡിപ്പിക്കപ്പെട്ട കണക്കുകൾ. 18 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടതിന്റെ പട്ടികയിൽ കേരളം രണ്ടാമതാണ്. ഒന്നാം സ്ഥാനത്ത് രാജസ്ഥാനാണ്. 1344 കുട്ടികളാണ് രാജസ്ഥാനിൽ 2019 ഈ 18 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടത്. 44 കുറവ് മാത്രമേ ഉള്ളൂ. ഒന്നുകൂടി ഒന്ന് ഉത്സാഹിക്കുകയാണെങ്കിൽ കേരളത്തിന് ഒന്നാം സ്ഥാനത്തെത്താം എന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചിലരൊക്കെ ട്രോളുന്നുണ്ട്. ഒന്നാമതുള്ള രാജസ്ഥാനേക്കാൾ 44 കുറവ് മാത്രം. ആകെയുള്ള സ്ത്രീ പീഡന കേസിൽ ഒന്നാം സ്ഥാനം രാജസ്ഥാന് തന്നെയാണ്. ആകെ മൊത്തം നോക്കുകയാണെങ്കിൽ 5997 പേരാണ് അവിടെ പീഡിപ്പിക്കപ്പെട്ടത്. ഉത്തർപ്രദേശ് 3065, മധ്യപ്രദേശ് 2485, മഹാരാഷ്ട്ര 2299, കേരളം 2023 എന്നീ സ്ഥാനങ്ങളാണ് ആകമൊത്തം നോക്കുകയാണെങ്കിൽ തൊട്ടുപിന്നിൽ. ആകമൊത്തം നോക്കുകയാണെങ്കിൽ കേരളത്തിന് എത്രാം സ്ഥാനമാണ്? 1, 2, 3, 4, 5 സ്ഥാനമാണ്. ഇത്രയും സംസ്ഥാനങ്ങൾ ഉള്ളതിൽ ഏതായാലും 5 സ്ഥാനമാണ് കേരളത്തിനുള്ളത്. 1 സ്ഥാനം രാജസ്ഥാനാണ്. ഇത് സ്ത്രീ പീഡനം അല്ലെങ്കിൽ ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ മാത്രമല്ല, എവിടെയായാലും ഇത്തരത്തിലുള്ള പീഡനങ്ങൾ എന്തുകൊണ്ടുണ്ടാകുന്നു? എന്താണ് ഇവിടുത്തെ മാനസികാവസ്ഥ? എന്താണ് ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥ മിണ്ടാതിരിക്കുന്നത് എന്നുള്ള കാര്യം ഒന്ന് അന്വേഷിക്കണം, ഒന്ന് പരിശോധിക്കണം. അത്യാവശ്യമായി തന്നെ ഇതിന് ഒരു പരിഹാരം കാണണം. ഇവിടെ ആരുടെയും നിലവിളി ഉയരാൻ പാടില്ല. ഇവിടെ പിഞ്ചു കുട്ടികൾക്ക് മനസമാധാനത്തോടെ സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയണം. പ്രായമായവർക്ക് സ്വന്തം കാലിൽ നിന്ന് ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റണം. ഇവിടെ സ്ത്രീകൾക്ക് മനസമാധാനത്തോടെ കഴിയാൻ പറ്റണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്രവും കേരളവും അല്ലെങ്കിൽ സംസ്ഥാനങ്ങളും ഒക്കെ ചേർന്ന ഒരു കൂട്ടായ പരിശ്രമമാണ് ഇതിന് വേണ്ടത്. പീഡനവും ഉപദ്രവവും ഇതുപോലെയുള്ള അക്രമങ്ങളൊന്നും ഒരിക്കലും ഈ രാജ്യത്ത് വച്ചുപുറപ്പിക്കാൻ പാടില്ല. എന്താണ് ഇത്തരത്തിൽ ഒരു പീഡന പർവം ഇവിടെ നടക്കുന്നത്, വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്നത്? അന്വേഷിക്കണം, കണ്ടെത്തണം, തക്കതായ നടപടി സ്വീകരിക്കണം. കുറ്റക്കാർക്കെതിരെ മാതൃകാപരമായ ശിക്ഷാവിധികൾ നടപ്പിലാക്കണം. എന്തെല്ലാം തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഇത്തരത്തിൽ, ഇതെന്താണ് ഇവിടെ ഇങ്ങനെ സംഭവിക്കുന്നത്? ഈ ഇവിടുത്തെ പ്രത്യേകിച്ചും കേരളത്തിന്റെയൊക്കെ ഒരു ലൈംഗികമായ ചില ഫ്രസ്ട്രേഷനുകളും ചില കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ഈ രീതിയിലേക്ക് എത്തുന്നത്. പിഞ്ചുകുട്ടികളെയും വൃദ്ധരെയും ഒക്കെ പീഡിപ്പിക്കാൻ എങ്ങനെ മനസ്സു വരുന്നു എന്നുള്ളതാണ്. ഇതെന്താണ് ഇതിന്റെ മാനസികാവസ്ഥ? എന്താണ് ഇവിടുത്തെ ജനങ്ങളുടെ മാനസിക നില, സാമൂഹ്യ അവസ്ഥ ഇങ്ങനെയായത്? അന്വേഷിക്കണം, തക്കതായ നടപടി സ്വീകരിക്കണം, തക്കതായ നിയമം കൊണ്ടുവരണം, മാതൃകാപരമായ ശിക്ഷാവിധികൾ നടപ്പിലാക്കണം. അതാണ് വേണ്ടത്. ഈ പീഡകന്മാരെ വെറുതെ വിട്ടുകൂടാ. ഒരു പീഡകന്മാരെയും വെറുതെ വിട്ടുകൂടാ. വെറുതെ വിടാൻ ഇവിടുത്തെ ജനം അനുവദിച്ചുകൂടാ.
ഇത് എനിക്ക് തോന്നുന്നത് കേരളത്തിൽ പലപ്പോഴായി പല കേസുകളിൽ പെട്ടിട്ട് തീവ്രത കുറവാണെന്നൊക്കെ പറഞ്ഞ് ഊരിപ്പോരുന്ന പരിപാടിയുണ്ടല്ലോ. അതൊക്കെ തന്നെ ഇതിന്റെ വലിയൊരു ഘടകമാണ്. ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെട്ടാലും കുഴപ്പമില്ല, ഇത്രയേ ഉള്ളൂ കേസ്, ഊരിപ്പോരാൻ പറ്റും എന്ന ഒരു ധാരണ ഇവിടെയുള്ള ജനങ്ങൾക്കൊക്കെ ഉണ്ട് എന്ന് തോന്നുന്നു. മാതൃകാപരമായി ശിക്ഷിക്കണം, തക്കതായ ശിക്ഷ നൽകണം, അതിന്റെ എല്ലാ വകുപ്പുകളും ചേർത്ത് ശിക്ഷ നൽകണം. എന്നാലേ ഇവിടെ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മനസ്സമാധാനത്തോടെ സ്വന്തം മാനം സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റും. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.